ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ മണങ്കൂസിൻ്റെ കൂടെ ഞാൻ കൂടെ പോവാന്ന്. ഇവനെ പറഞ്ഞു വിട്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇവൻ കുളം തോണ്ടിട്ടേ വരുള്ളൂന്ന്. അത് കൊള്ളാം. കിഡ്നാപ്പർ വരാത്തത് എന്റെ കുഴപ്പമാണ്. ആ ചൂടത്ത് തിളക്കുന്ന മണലിൽ നിന്ന് എന്റെ കുരവള്ളി വരെ കത്തിപ്പോയി. കാശ് കിട്ടാത്തോണ്ട് ഇനി അവ ഇവിടെ വിളിക്കും. അപ്പൊ ഫോൺ എന്റെ കയ്യിൽ തന്നാ മതി. ഞാൻ ചോദിക്കാം ആ ചെച്ചയോട് ആരുടെ അമ്മയെ കെട്ടിക്കാൻ എവിടെ പോയി കിടക്കായിരുന്നു. ഈ പെട്ടിയിലിരുന്ന് പണം എവിടെ? അയ്യോ ഇത് വെറും കല്ലല്ലേ, ഇതിനകത്തിരുന്ന പണം എവിടെയാണ് ചോദിച്ചത്? പെട്ടി പണം എനിക്കൊന്നും അറിഞ്ഞൂടാ. പെട്ടി എന്റെ കയ്യിൽ തന്നതുപോലെ തന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. ഇതൊന്നും മറുമായതി. ഇതിൽ ഇയാൾക്ക് കൈയുണ്ട്, കൈയുണ്ട്. കൈ മാത്രമല്ല രണ്ട് കാലും തലയും കൂടെ. അച്ചായ അച്ചായനോട് കാശ് കടം ചോദിച്ചു. അച്ചായ കൈ വിളർത്തി കാണിച്ചു. യവന്റെ കൂടെ പുറത്തു പോയ ഇവിടത്തെ കുട്ടിക്ക് കൊക്കോകോള ഉണ്ടാക്കാൻ യവൻ പോയപ്പോ പിണ്ണി നേരോ തട്ടിക്കൊണ്ടുപോയി. അവിടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ആ തട്ടിപ്പ് പോരാഞ്ഞിട്ട് തട്ടിക്കൊണ്ടുപോയവന് യവൻ തന്നെ പെട്ടിയും പണവും കൊണ്ട് അവന്റെ വായി വെച്ച് കൊടുത്താലേ കുട്ടിയെ വിടുന്ന നിർബന്ധം. തട്ടിപ്പിൻ നമ്പർ 2, തട്ടിപ്പുകാരൻ പെട്ടി വാങ്ങാൻ വന്നില്ലെന്നും പറഞ്ഞ് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആ പെട്ടിയും കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്ന് തട്ടിപ്പ് നമ്പർ 3. എന്നിട്ട് ഇപ്പൊ പെട്ടി തുറന്നു നോക്കിയപ്പോൾ കെട്ടി കൊടുത്തുവിട്ട കാശിന് പകരം മണ്ണാങ്കട്ടയും കരിയിലയും. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ തട്ടിപ്പിൽ എവനും പങ്കിടുന്നല്ലേ. അച്ഛാ പോലീസിനെ വിളി. സത്യം പറഞ്ഞു, ആ പണം അവിടെ പോയി. അയ്യോ എനിക്കിപ്പോ ബോധം പോകും. പോയില്ലെങ്കിൽ അറബി പോലീസ് നിന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് നിന്റെ ബോധം കളഞ്ഞോളൂ. ചാച്ചൻ പോലീസിനെ വിളിക്കുക. എന്നാ ഞാൻ വിളിക്കാം. അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളിക്കോ എങ്ങനെ വിശ്വസിക്കും? ശരി, എങ്ങനെ വിശ്വസിക്കും? എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം. ഈ പെട്ടിക്കകത്തിരുന്ന കാശുണ്ടല്ലോ, എല്ലാം കൂടെ ഞാൻ എടുത്ത് അങ്ങ് പുഴുകി തിന്ന് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യും. സീരിയസ് ആയിട്ടാ. ഈ അബുദാബി പോന്ന വഴി രാസ്ത രാസ്ത. അബുദാബി അബുദാബി ചുമ്മാ അല്ലടാ നീ കൊട്ടാരന്മാരായത്. അവന്മാര് പറഞ്ഞല്ലേ മനസ്സിലേ. എന്താ നേരെ പോയാ മതിയെന്ന്? നേരെ പോയാ എങ്ങോട്ട് പോകും അറിയത്തില്ല. അവന്മാര് തമ്മിൽ പറയുന്ന അവന്മാർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. പിന്നല്ലേ എനിക്ക്. നീ പോയി ചോദിച്ചു നോക്ക്. ഒന്നര മണിക്കൂർ ഞാൻ അവന്മാരുടെ മുമ്പ് കിടന്ന് കഥകളി കാണിച്ചിട്ടാ ഞാൻ ചോദിക്കുന്ന വെള്ളമാണെന്ന് അവന്മാർക്ക് മനസ്സിലായി. നീ വണ്ടി കയറി. മലയാളി പെൺകുട്ടിയെ രണ്ടു ദിവസമായി കാണാനില്ല. വെളുത്ത നിറം, 5 അടി 4 ഇഞ്ച് തൂക്കം, റെഡ് സ്കേർട്ടും ബ്ലാക്ക് കളർ ടോപ്പും ധരിച്ച പെൺകുട്ടിയാണ് കാണാതായിരിക്കുന്നത്. കണ്ടുമുട്ടുന്നവർ 5081825 എന്ന നമ്പറിലോ അടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കുക. ഇപ്പോഴല്ലേ അവൾ അങ്ങനെ ഡിക്കിക്കാത്തോന്നു മനസ്സിലായത്? നമ്മളെ ഇടിച്ചതുപോലെ ആ തല തെറിച്ചവൾ വല്ലരെ ഇടിച്ചു കാണും. അവന്മാര് ചുരുട്ടിക്കുട്ടി എടുത്ത് ഡിക്കി ലിട്ടറാവും. നീ വണ്ടി തിരിച്ചുവിട്. അവൾ അവിടെ കിടന്ന ആഹാരവും വെള്ളവും കിട്ടാതെ ചത്തുവോ? ചാവട്ടെ ശവം. എടാ നീ വണ്ടി തിരിക്കേ. അവൾ പേടിച്ചിട്ടാവും നമ്മളെ ഇടിച്ച്. നമുക്ക് അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വല്ല പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവിടാം. വേണ്ടാത്ത പണിയാണ്. മഹാപാപം കിട്ടുവടാ. വണ്ടി തിരിക്കേ. മധവ സൂക്ഷിച്ചോണ്ടേ, അവള് പതുങ്ങിയിരുന്ന് തലക്കടിക്കും. ചത്ത, നീ അവളുടെ നട്ടലിനിട്ടാ ചവിട്ടിയത്. ഏയ് പഴുതാരയുടെ ജാതിയാ, അങ്ങനെയൊന്നും വേഗം ചാവൂല. കൊച്ചേ, ഞങ്ങൾക്കൊരബദ്ധം പറ്റിയത്. വഴിയിലൊരു കാർ ആരും ഇല്ലാതെ കിടക്കുന്ന കണ്ടപ്പോൾ അതെടുത്ത് ഓടിച്ചുപോയി. അതിൻ്റെ ഡിക്കിയിൽ കൊച്ചുള്ള കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു. കൊച്ചിനെ തട്ടിക്കൊണ്ടുവന്നതാണല്ലേ, സാരമില്ല. ഞങ്ങൾ കൊണ്ടുപോയി പൊന്നുപോലെ പോലീസിനെ ഏൽപ്പിക്കാം.
പക്ഷെ കൊച്ചവരോട് പറയണം ഞങ്ങൾക്ക് ഇതില് യാതൊരു പങ്കുമില്ല. എനിക്കെങ്ങനറിയാം നിങ്ങളല്ലേ തടിക്കൊണ്ട് പോയതെന്ന്? ഞങ്ങളെ കണ്ടറിഞ്ഞൂടെ? നീ പോട കാറുകള, നിന്റെ മോന്ത കണ്ടാൽ അറിയാം നീ ഒരു പരമനാറിയാന്ന്. ഇവളാള് വിചാരിച്ചവല്ല, നല്ല മിടുക്കിയാണ്. നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി. അതുകൊണ്ട് നീ അധികം സംസാരിക്കണ്ട. ആരും സംസാരിക്കണ്ട, എന്നെ തട്ടിക്കൊണ്ട് പോയവർക്ക് മുഖം മൂടി ഉണ്ടായിരുന്നു. തടിയും പൊക്കമൊക്കെ നിങ്ങളുടെ അത്രയും തന്നെ ഉണ്ട്. അയ്യോ, അങ്ങനെയാണെങ്കിൽ കൊച്ചിനോട് ഞങ്ങൾ സൗഹൃദം കാട്ടുമോ? എന്ത് സൗഹൃദം, എന്നെ ഇവിടെ ഇവിടെയൊക്കെ ഇട്ടിടിച്ചില്ലേ? അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയതിന്റെ കൊച്ചു പറ, ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് തന്നിട്ട് പോയിക്കും, ഞാൻ വീട്ടിപ്പിക്കോളാം. ഏത് കാശ്? ഏത് കാശാ? കാറിൽ പെട്ടിയിലിരുന്ന കാശ്. കാറിൽ പെട്ടിയും കിടക്കൊന്നുമില്ലായിരുന്നു. ആഹാ, വേല അങ്ങ് കയ്യിൽ വെച്ചാ മതി, എന്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ. മര്യാദയ്ക്ക് കാശെടുത്തോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിൽ പറയും. ഇവിടെ കിഡ്നാപ്പിന്റെ മിനിമം ശിക്ഷ തൂക്കിക്കൊലയാ. പെണ്ണുങ്ങൾ പറഞ്ഞ അക്ഷരം പ്രതി വിശ്വസിക്കും. ഇവളെ യേശു ക്രിസ്തു തങ്ങിനെ കാട്ടി വലിയ കുരിശ. ഇവളെ ഇവിടെ ഇട്ട് പൂട്ടിയിട്ട് സ്ഥലം വിട്ട് കഴിഞ്ഞാൽ പോലീസ് വന്ന് തപ്പി പിടിക്കുന്നതിനെ കാട്ടി മുമ്പ് നാടുവിടാം. നാടുവിട്ടിട്ട് എവിടെയെങ്കിലും പോയി പിച്ചെടുത്താലും സാരമില്ല. എടാ, പെണ്ണ് കേസിൽ നമ്മളെ ഇവിടെ തൂക്കിക്കൊന്നറിഞ്ഞാ എന്റെയും നിന്റെയും കുടുംബം നാണക്കേടുകൊണ്ട് ഒറ്റ കയറി തൂങ്ങിച്ചാവും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ടെന്ന്. ഇപ്പൊ എന്ത് ചെയ്യും? ഞാൻ ചെയ്യാം. നീ ഏങ്ങന കഷ്ടാലം ഇങ്ങനെയൊക്കെ അങ്ങ് പോയെന്ന് വിചാരിച്ചാ മതി, നീ കരയണ്ട. ആര് കൊരഞ്ഞ്? നീ എന്താ കണ്ണുരുട്ടി ഉമ്മാക്കി കാണിക്കുന്നത്? ഉമ്മാക്കിയെ കാട്ടെ തിരിഞ്ഞു നോക്കണ പട്ടി. നീ വണ്ടി നിർത്തറാ, നീ വണ്ടി നിർത്തു, വണ്ടി നിർത്തു, വണ്ടി നിർത്തറാ. ഇവിടെ എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിയാം. ഈ കോടാലി നമ്മളെ കൊന്നു കുഴിച്ചു മൂടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ട്. ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നീ ആണുങ്ങളുടെ മുഖത്ത് തുപ്പല്ലേ, നിന്നെ കൊണ്ട് തുപ്പിക്കാതെ ഞാൻ. നിന്നെ നീ വലിച്ചു കീറും, ആണുങ്ങളുടെ മുഖത്ത് തുപ്പി വെച്ച് മണ്ണു വാരിയിടും. രണ്ടു രസിച്ചു നിൽക്കാതെ പിടിച്ച് മാറ്റാവള. അകത്തോട്ടല്ല, പുറത്തോട്ട്. എന്റെ പാവട എങ്ങനെയാണ് പാട്ടി? എടാ പോകൃത, കാണിക്ക നീ എന്തിനാ ഇവിടെ പാവാട് വലിച്ചുവിടുക? സോറി. അയ്യോ, ഇത് മുഴുവൻ കീറിപ്പോയി, ഇനി ഇത് ഉടുക്കാൻ പറ്റൂല. എന്റെ പാൻസ് വേണേ ഞാൻ ഉരുത്തരാം, മതിയാ? വേണ്ട, ഞാൻ ഇതിനകത്തൊന്നും ഇരുന്നോളാം. ഏതെങ്കിലും ഒരു വണ്ടി ആളോ വരുന്നവരെ അത് വന്നു കഴിയുമ്പോ തുണിയില്ലാതെ ഞാൻ ഈ റോഡിൽ ഇറങ്ങി നിന്ന് നിലവിളിക്കും. നീയൊക്കെ കൂടെ എന്നെ റേപ്പ് ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞു. തട്ടിക്കൊണ്ട് പോലും റേപ്പും ഒക്കെ കൂടി ആവുമ്പോ രണ്ടെണ്ണത്തിനും ചാവുന്ന വരെ ജയിലിൽ കിടന്ന് ഉണ്ടതിനാ. അയ്യോ, ഞാൻ കേട്ടില്ല. അല്ല, അയ്യോ, ഇത്ര ക്രൂരമായിട്ട് ഞങ്ങളോട് പെരുമാറരുത്. കൊച്ചു പറയുന്ന എന്തും ഞങ്ങൾ അനുസരിക്കാം. എന്നാ ഡിക്കി നിന്റെ ബാഗ് എടുത്തു. ഒന്നങ്ങോട്ട് തിരിഞ്ഞു.
എടേ, എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയി. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല. അവള് സുഖമായിട്ട് ഇരിപ്പുണ്ടല്ലോ. ഇവളോടെ പോന്നതിനെ കാട്ടി നല്ലത് തീവണ്ടിക്ക് തലവെക്കുന്നതാ. എന്നാ ചവിട്ടാടാ ചവിട്ടിയത്? ഒരു വഴിയുണ്ട്, വഴിയുണ്ട്, വഴിയുണ്ട്. നീ വണ്ടി സ്റ്റാർട്ടാക്ക. എന്നിട്ട് ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് സ്റ്റാർട്ടാവുന്നില്ലെന്ന് പറയണം. അപ്പൊ ഞാൻ അവളും കൂടെ ഇറങ്ങി തള്ളു. അപ്പൊ വണ്ടി സ്റ്റാർട്ടാക്കിട്ട് നീ അങ്ങ് വിട്ടുപോണ, ഞാൻ ഓടിക്കേറിക്കോളാം. ഇതൊക്കെ നടക്കൂടെ, ശ്രമിച്ചൂടെ.